സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം സ്ഥാപകായ ച ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണേ അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ തേ നമഃ. നിരഞ്ജനം നിത്യമനന്തരൂപം ഭക്താനുകമ്പാധൃതവിഗ്രഹം വൈ ഈശാവതാരം പരമേശമീഢ്യം തം രാമകൃഷ്ണം ശിരസാ നമാമി. ജനനീം ശാരദാം ദേവീം രാമകൃഷ്ണം ജഗദ്ഗുരും പാദപത്മേ തയോ ശ്രുത്വാ പ്രണമാമി മുഹുർമുഹു. നമഃ ശ്രീയതിരാജായ വിവേകാനന്ദസൂരയേ സച്ചിത് സുഖസ്വരൂപായ സ്വാമിനേ താപഹാരിണേ. സംപൂജ്യരായ ഗുരുജനങ്ങൾക്കും പ്രിയപ്പെട്ട ദേവി ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി നാളിൽ നാം ദേവി മാഹാത്മ്യത്തെക്കുറിച്ച് സംവദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദേവി മാഹാത്മ്യത്തെ അധികരിച്ച് തന്നെ ധാരാളം ആചാര്യന്മാർ പ്രഭാഷണം നടത്തുകയുണ്ടായി. ഇന്നിപ്പോൾ വീണ്ടും നമുക്ക് ഒത്തുചേർന്ന് ചിന്തിക്കുവാനായി ചമ്പക്കര കാവിലമ്മയുടെയും നെത്തല്ലൂർ ഭഗവതിയുടെയും അനുഗ്രഹ ആശസ്സുകൾ കൊണ്ട് ശ്രീ ലളിതാ ഹൃദയ സ്തോത്രം എന്ന ഗ്രന്ഥമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇന്നലെ ശ്രീ വിദ്യാധിരാജ പരമഭട്ടാരക ചട്ടമ്പി സ്വാമികളുടെ 169ാമത് ജയന്തി ദിനമായിരുന്നു. ഇത്തരുണത്തിൽ അത് ഓർമ്മിക്കുവാനിടയായത് ശ്രീ ലളിതാ ഹൃദയ സ്തോത്രം എന്ന വലിപ്പത്തിൽ ചെറുതാണെങ്കിലും മഹത്വത്തിൽ അതിബൃഹത്തായ ആ ഗ്രന്ഥം പ്രസാധനം ചെയ്തത് വാഴൂർ തീർത്ഥപാദ ആശ്രമത്തിൽ നിന്നുമാണ്. അതുമാത്രമല്ല, നെത്തല്ലൂർ ഭഗവതിയുടെ സന്നിധിയിൽ ചണ്ഡിക ഹോമം വിജയകരമായി നടപ്പിലാക്കുവാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന പല പുണ്യാത്മാക്കളുടെയും ശ്രമവും ആ ഗ്രന്ഥത്തിൻ്റെ പ്രസാദനത്തിന് പിന്നിലുണ്ട്. വാഴൂർ തീർത്ഥപാദ ആശ്രമ സ്ഥാപകനായ ശ്രീ തീർത്ഥപാദ പരമഹംസ സ്വാമികൾ പ്രസിദ്ധം ചെയ്ത ശ്രീ ലളിതാ ഹൃദയ സ്തോത്രം
എന്ന ചെറുഗ്രന്ഥം പാലാ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൻ്റെ മഠാധിപതിയായിരുന്ന സംസ്കൃത പണ്ഡിതനും അധ്യാപകനും പ്രഭാഷകനും തികഞ്ഞ ആധ്യാത്മിക ഗുരുവും ആയ ശ്രീമദ് സുപ്രഭാനന്ദ സ്വാമികൾ സംശോധിച്ച് അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് നെത്തല്ലൂർ വിശ്വാലയത്തിൽ ഡോക്ടർ ശ്രീ കേശവൻകുട്ടി അവർകളും ഉണ്ടായിരുന്നു. അതന്ന് പ്രസിദ്ധീകരിച്ചത് കറുകച്ചാലിലെ തന്നെ SGM പ്രസ് ശ്രീ നന്ദകുമാർ അവർകളാണെന്ന് തോന്നുന്നു. അങ്ങനെ ഈ ഗ്രന്ഥത്തിൻ്റെ പ്രസാധനത്തിൽ അതിൻ്റെ പ്രൂഫൊക്കെ നോക്കിയത് ഗരുഡദ്വയാനന്ദ സ്വാമികൾ ആണ്. അപ്പൊ ഈ നവരാത്രി നവചണ്ഡിക ഹോമവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലർക്കും ഈ ഗ്രന്ഥത്തിന്റെ അന്നത്തെ പ്രസാധനത്തിൽ വളരെയധികം പങ്കുവഹിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഗ്രന്ഥം എത്രത്തോളം ഇന്ന് ഭക്തജനങ്ങളുടെ കൈവശം ഉണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഈ നവരാത്രി കാലത്ത് വാഴൂർ തീർത്ഥവാദ ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ടാൽ അവരുടെ ആശ്രമ ശാഖകളിൽ നിന്നുമൊക്കെ ആ ഗ്രന്ഥത്തിൻ്റെ കോപ്പികൾ നമുക്ക് ലഭിക്കുവാൻ കഴിയുമെങ്കിൽ ഭക്തജനങ്ങൾക്ക് അത് ലഭ്യമാക്കിയാൽ ഏറ്റവും പ്രയോജനകരമായിരിക്കും. എന്ന് പറഞ്ഞാൽ ശ്രീചക്ര പൂജയ്ക്ക് തുല്യമാണ് ഈ സ്തോത്രപാരായണം. അഖണ്ഡ സച്ചിദാനന്ദ ജ്ഞാനസത്താസ്വരൂപിണി ശ്രീചക്രനായിക സാക്ഷാൽ പ്രതിഭാതു സദാശിവ. ശ്രീ ലളിതാ ഹൃദയസ്തോത്രം. ഹൃദയം എന്ന് പറഞ്ഞാൽ ഇവിടെ പരമരഹസ്യം എന്നാണ് അർത്ഥമാക്കുന്നത്. ശ്രീരാമ ഹൃദയം ഹനുമാനോട് ഉപദേശിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശ്രീരാമ തത്വം, പരമരഹസ്യമായിരിക്കുന്ന തത്വം ഉത്തമ ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ശ്രീ ലളിതാദേവിയുടെ, ശ്രീ ബാലാ പരമേശ്വരിയുടെ, ശ്രീ മഹാത്രിപുര സുന്ദരിയുടെ ശ്രീചക്ര പൂജാവിധാനം അതീവ ഹൃദ്യമായി ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതീ ദേവിക്ക് ഉപദേശിച്ചു കൊടുത്തതായിട്ടാണ് ഈ സ്തോത്രത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഈ സ്തോത്രം നൽകുന്ന ധർമാർത്ഥ കാമ മോക്ഷങ്ങളും ചിന്തിച്ചു കഴിഞ്ഞാൽ സർവദേവതാ പ്രീതികരവുമാണ്. അതായത് ഈ ദിവ്യസ്തോത്ര പാരായണം ബാഹ്യമായിട്ടും ആഭ്യന്തരമായും ചതുഷ്ഷഷ്ടി ഉപചാരങ്ങളോടുകൂടി നവാവരണ സഹിതം ശ്രീചക്രാർച്ചനം ചെയ്യുന്നതിന് സാധിക്കാത്തവർക്ക് ദേവി ഉപാസനയ്ക്കായി വിധിക്കപ്പെട്ട സർവൈശ്വര്യ സിദ്ധിപ്രദായകമായ സകലാഭീഷ്ടദായകമായ ഒരു ഉപാധിയാണ്. ശ്രീ ചക്രപൂജയ്ക്ക് തുല്യമായ ഈ സ്തോത്രപാരായണം ശ്രീ ത്രിപുരസുന്ദരി പ്രീതികരവും അത്യന്തം ഭക്തജനങ്ങൾക്ക് ആധ്യാത്മിക അഭ്യുന്നതിക്കും നിത്യനിശ്രേയസ പ്രാപ്യകരവും ആണെന്നുള്ളതിൽ സംശയമില്ല. 195 പദ്യങ്ങളടങ്ങിയ ഒരു സ്തോത്രമാണ് ശ്രീ ലളിത ഹൃദയസ്തോത്രം. ലോകത്തിൻ്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം, ബന്ധം, മോക്ഷം ഇവയ്ക്ക് കാരണമായി വർത്തിക്കുന്ന, അതല്ലെങ്കിൽ നമ്മുടെ ദൃശ്യലോകങ്ങൾക്കെല്ലാം സാക്ഷിണിയായി സച്ചിദാനന്ദ സ്വരൂപിണിയായി പ്രകാശിക്കുന്ന ബ്രഹ്മശക്തിയാണ് ശ്രീ ലളിതാദേവി എന്ന് ലോകാൻ അതീത്യ ലളിതേ ലളിതാ തേന ചോച്യതേ എന്ന പത്മപുരാണ വചനമനുസരിച്ച് തെളിയുന്നതാണ്. വേദാന്തികൾ ബ്രഹ്മമെന്നും വൈഷ്ണവന്മാർ വിഷ്ണുവെന്നും ശൈവന്മാർ ശിവനെന്നും മറ്റും അനേകം പേരുകളിൽ പുകഴ്ത്തുന്ന
പ്രപഞ്ചകാരണമായ സത്യവസ്തുവിനെ തന്നെയാണ് ശാക്തേയന്മാർ, ശ്രീവിദ്യ, ത്രിപുരസുന്ദരി, ശിവ, ശ്രീ ബാലാപരമേശ്വരി, ശ്രീ ലളിതാദേവി, ദുർഗ, ശക്തി, കാളി തുടങ്ങി വിവിധ നാമങ്ങളിൽ വർണ്ണിക്കുന്നതെന്ന് സൂക്ഷ്മദൃഷ്ട്യാ മനസ്സിലാക്കുവാൻ കഴിയും. അതിനാൽ ശിവൻ, വിഷ്ണു, ശക്തി തുടങ്ങിയ നാമരൂപഭേദ കൽപ്പനകൾ വെറും വ്യാവഹാരികങ്ങളാണെന്നും പരമാർത്ഥത്തിൽ പൂർണ്ണനും നിത്യനുമായ ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്നും ഭക്തജനങ്ങൾ പ്രത്യേകം സ്മരിക്കേണ്ടതാകുന്നു. ഏകം സദ്വിപ്ര ബഹുധ വദന്തി എന്ന് വേദസൂക്തം ഈ പരമാർത്ഥമാണ് പ്രഖ്യാപിക്കുന്നത്. ഇതൊന്നും എൻ്റെ വാക്കുകളല്ല, ഇതെല്ലാം ശ്രീ വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികൾ പറഞ്ഞിട്ടുള്ളതാണ്. പരമാചാര്യന്മാർ പറഞ്ഞതെല്ലാം നമുക്ക് വേദവാക്യങ്ങളാണ്. ഈശ്വരനെക്കുറിച്ച് സ്ത്രീരൂപത്തിലും പുരുഷരൂപത്തിലും നപുംസക രൂപത്തിലും പ്രതിപാദിക്കുന്ന ശബ്ദങ്ങൾ എല്ലാ ഭാഷകളിലും ഉണ്ട്. പരമാത്മാ, പരമപുരുഷൻ, ശിവൻ, വിഷ്ണു തുടങ്ങിയവ പുല്ലിംഗപദങ്ങളും, ചിതി, ചിത്ത്, പരാശക്തി, ലളിത തുടങ്ങിയവ സ്ത്രീലിംഗ പദങ്ങളും, ജ്ഞാനം, സ്ഫുരണം, ബോധം, ബ്രഹ്മം തുടങ്ങിയ പദങ്ങൾ നപുംസകത്തിനും ഉദാഹരണങ്ങളാണ്. സ്ത്രീരൂപാം ചിന്തയേ ദേവീം പുംരൂപം വാ അധ ചിന്തയേ അഥവാ നിഷ്കളം ബ്രഹ്മ സച്ചിദാനന്ദ ലക്ഷണം എന്നുള്ള കുളാർണവ വാക്യം ഇതിന് പ്രമാണമാകുന്നു. ഏത് നാമത്തിലും രൂപത്തിലും ആയാലും ശരി, നാം ഭക്തിപൂർവം ഭജിച്ചാൽ ഈശ്വരൻ പ്രസാദിക്കും. എന്നാൽ ശക്തിസ്വരൂപമായ മാതൃഭാവത്തിൽ ഈശ്വരനെ സേവിച്ചാൽ ഭുക്തിയും മുക്തിയും ഇഹലോക ശ്രേയസ്സും കൈവല്യവും ലഭിക്കും എന്ന് തന്ത്രശാസ്ത്രങ്ങൾ ഉദ്ഘോഷിക്കുന്നു. നിരാകാരവും നിർഗുണവുമായ പരബ്രഹ്മം എങ്ങനെയാണ് സാകാരവും സഗുണവും ആകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ശ്രീരാമകൃഷ്ണദേവൻ പറയാറുണ്ട്. വെള്ളത്തെ നാം നന്നായി തണുപ്പിക്കുമ്പോൾ അതിന് ഒരു രൂപം കൈവരുന്നു. ഐസ് എന്ന് നമ്മൾ പറയുന്നു. ഖരരൂപത്തിലുള്ളതാണ്. ഏത് രൂപത്തിൽ വേണമെങ്കിലും അതിനെ ആക്കാം. കാണാൻ പറ്റും, അതിൻ്റെ തണുപ്പ് അനുഭവിക്കാൻ പറ്റും. നിശ്ചിതമായ രൂപമുണ്ട്, ഗുണമുണ്ട്, കടുപ്പമുണ്ട്, എല്ലാം ഉണ്ട്. അത് തന്നെ ജലമാകുമ്പോൾ അതിൻ്റെ സ്ഥിതി മാറി, അതിൻ്റെ രൂപം മാറി, അതിരിക്കുന്ന പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കുന്ന രീതിയിലാവും. അതിൻ്റെ ഗുണവും ഒക്കെ അങ്ങനെ തന്നെയാണ്. കാണാൻ കഴിയുകയും ചെയ്യും. ആകൃതി വ്യത്യാസങ്ങളും ഉണ്ടാകും. ഇരിക്കുന്ന പാത്രത്തിൻ്റെ രൂപം അത് സ്വീകരിക്കും. എന്നാൽ അതിനെ തപിപ്പിച്ച് നന്നായി ചൂടാക്കി തിളപ്പിച്ച് അതിൽ നിന്നുണ്ടാകുന്ന നീരാവിക്കാണെങ്കിൽ, അത് വാതകാവസ്ഥയിലുള്ള നീരാവിയാണെങ്കിൽ അതിന് രൂപമില്ല, അതിനെ നമുക്ക് കാണാനും കഴിയുന്നില്ല. അപ്പൊ അരൂപിയും സരൂപിയുമാകുന്ന കാര്യം അവിടെ പ്രസ്താവിക്കുന്നത്, ഖരരൂപത്തിലായിരുന്നപ്പോൾ ഐസ് കട്ടയ്ക്ക് നിയതമായ ആകൃതി ഉണ്ടായിരുന്നു, അതിൻ്റെതായ കടുപ്പമുണ്ടായിരുന്നു, അതിൻ്റെതായ ഗുണമുണ്ടായിരുന്നു. അതിനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് ആക്കുകയും ചെയ്യാം. വെള്ളമായിരുന്നപ്പോൾ ദ്രാവകാവസ്ഥയിൽ അത് അതിൻ്റെതായ ഗുണങ്ങൾ കാണിക്കുന്നു. അത് തന്നെയാണ് നീരാവിയായി കാണാൻ കഴിയാത്ത വാതകാവസ്ഥയിലായിരിക്കുന്നു. ഇതുപോലെയാണ് ഈശ്വരൻ. ഈശ്വരന് നിരാകാരനാകാനും സാകാരനാകാനും കഴിയും. അങ്ങനെ സാകാരനാകുമ്പോഴാണ് പലതരത്തിലുള്ള അവതാര രൂപങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ലോകത്ത് ധർമ്മം സ്ഥാപിക്കുവാനായി, ലോകക്ഷേമ കാംക്ഷിയായി അവതാരങ്ങൾ രൂപമെടുക്കുന്നതും അതിനെ വാഴ്ത്തുന്ന പുരാണങ്ങൾ ഉണ്ടാകുന്നതുമൊക്കെ അങ്ങനെയാണ്. എന്നാൽ അതേ ഈശ്വരൻ തന്നെയാണ് നിർഗുണ നിരാകാര പരബ്രഹ്മം എന്ന് നമ്മൾ പറയുന്നത്. ആ നിർഗുണ നിരാകാര പരബ്രഹ്മം തന്നെയാണ് ഈ ലോകത്ത് സൃഷ്ടിസ്ഥിതി സംഹാര ബന്ധമോക്ഷങ്ങൾക്ക് സാക്ഷിണിയായി നിൽക്കുന്ന
പരാശക്തിയായ ദേവി എന്നാണ് പറയുന്നത്. ജഗന്മാതർ മാത തവ ചരണസേവാന്ന രചിത ന വാദത്തം ദേവി ദ്രവിണമഭിഭൂയസ്തവ മയ തഥാപി ത്വം സ്നേഹം മയി നിരുപമം യത് പ്രകുരുഷേ കുപുത്രോ ജായേത ക്വചിദപി കുമാതാ ന ഭവതി. ശങ്കരാചാര്യകൃതം ആയ ഈ സ്തോത്രത്തിന്റെ അർത്ഥം പറയുന്നത് ജഗജ്ജനനിയായ ശ്രീ ലളിതാദേവിയോട് നടത്തുന്നൊരു പ്രാർത്ഥനയാണത്. അല്ലയോ ജഗജ്ജനനിയായ മാതാവേ, ഞാൻ അവിടത്തെ പാദകമലം സേവിച്ചിട്ടില്ല, ധാരാളം സമ്പത്തുകളും ഞാൻ അവിടേക്ക് സമർപ്പിച്ചിട്ടില്ല. എന്നാലും അവിടുന്ന് എന്നെ അനുപമമായ വിധത്തിൽ അളവറ്റ് സ്നേഹിക്കുന്നുണ്ട്. അതിനുള്ള കാരണം അമ്മയെ സ്നേഹിക്കാത്ത ചീത്തയായ മകൻ ലോകത്തിലുണ്ടാകും. എന്നാൽ മകനെ സ്നേഹിക്കാത്ത ചീത്തയായ മാതാവ് ഈ ലോകത്തിൽ ഒരിടത്തും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മാതൃഭാവത്തിൽ നാം പരബ്രഹ്മത്തെ, പരാശക്തിയെ, ദേവിയെ ആരാധിക്കുന്നത്. ജഗജ്ജനനിയായ ലളിതാദേവി മാതൃനിർവിശേഷമായ വാത്സല്യത്തോടുകൂടി സർവജീവജാലങ്ങളെയും പരിപാലിക്കുന്നു എന്ന് ഇതുകൊണ്ട് വ്യക്തമാണ്. ആ പരാശക്തി, ആ ദേവി നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. കൃപാം കുരു മഹാദേവി സുതേഷു പ്രണതേഷു ച ചരണാശ്രയദാനേന കൃപാമയി നമോസ്തുതേ. ഇന്ന് കഴിഞ്ഞ് നാളെ മുതലുള്ള 9 രാത്രികൾ, നവരാത്രി കഴിയുന്ന പുലർവേളയിൽ ചമ്പക്കര ദേവീക്ഷേത്രത്തിൽ വെച്ച് കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതന്മാരെ ആചാര്യന്മാരായി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഇവിടെ നടക്കുന്ന നവചണ്ഡിക ഹോമത്തിൻ്റെ പ്രഭാഷണ പരമ്പര വേദിയിൽ രണ്ടാമതും നമുക്ക് ഒത്തുചേരുവാനായി അവസരം തന്ന അമ്മയുടെ തൃപ്പാദത്തിൽ ഭക്തിപൂർവം പ്രണമിച്ചുകൊണ്ട് ശ്രീ ലളിതാ ഹൃദയ സ്തോത്രം പാരായണം ചെയ്യാം. ഓം ശ്രീമത്ത്രിപുരാംബികായൈ നമഃ. ശ്രീദേവ്യുവാച ദേവദേവ മഹാദേവ സച്ചിദാനന്ദവിഗ്രഹ സുന്ദര്യാ ഹൃദയം സ്തോത്രം പരം കൗതൂഹലം വിഭോ. ശ്രീ ഈശ്വരോവാച സാധു സാധു ത്വയാ പൃഷ്ടം ലോകാനുഗ്രഹകാരകം രഹസ്യമഭിവക്ഷ്യാമി സാവധാനമനാശൃണു. ശ്രീവിദ്യാം ജഗതാം ധാത്രീം സർഗസ്ഥിതിലയേശ്വരീം നമാമി ലളിതാം നിത്യാം ഭക്താനാമിഷ്ടദായിനീം. ബിന്ദുത്രികോണസംയുക്തം വസുകോണസമന്വിതം ദശകോണദ്വയോപേതം ചതുർദശസമന്വിതം ദളാഷ്ടകസമോപേതം ദളഷോഡശകാന്വിതം വൃത്തത്രയാന്വിതം ഭൂമിസദനത്രയഭൂഷിതം. നമാമി ലളിതാചക്രം ഭക്താനാമിഷ്ടദായകം അമൃതാംഭോനിധിം തത്ര രത്നദ്വീപം നമാമ്യഹം. നാനാവൃക്ഷമഹോദ്യാനം വന്ദേഹം കൽപ്പവാടികാം സന്താനവാടികാം വന്ദേ ഹരിചന്ദനവാടികാം. മന്ദാരവാടികാം പാരിജാതവാടിം മുദാ ഭജേ നമാമി തവ ദേവേശി കദംബവനവാടികാം.
പുഷ്യരാഗമഹാരത്നപ്രാകാരം പ്രണമാമ്യഹം പത്മരാഗാദിമണിഭി പ്രാകാരം സർവദാ ഭജേ. ഗോമേദരത്നപ്രാകാരം വജ്രപ്രാകാരമാശ്രയേ വൈഡൂര്യരത്നപ്രാകാരം പ്രണമാമി കുളേശ്വരി. ഇന്ദ്രനീലാഖ്യരത്നാനാം പ്രാകാരം പ്രണമാമ്യഹം മുക്താഫലമഹാരത്നപ്രാകാരം പ്രണമാമ്യഹം. മരതകാഖ്യമഹാരത്നപ്രാകാരായ നമോ നമഃ വിദ്രുമാഖ്യമഹാരത്നപ്രാകാരം പ്രണമാമ്യഹം. മാണിക്യമണ്ഡപം രത്നസഹസ്രസ്തംഭമണ്ഡപം ലളിതേ തവ ദേവേശി ഭജാമ്യമൃതവാപികാം. ആനന്ദവാപികാം വന്ദേ വിമർശവാപികാം ഭജേ. ഭജേ ബാലാതപോദ്ഗാരം ചന്ദ്രികോദ്ഗാരികാം ഭജേ. മഹാശൃംഗാരപരിഘാം മഹാപത്മാടവീം ഭജേ. ചിന്താമണിമഹാരത്നഗൃഹരാജം നമാമ്യഹം. പൂർവാംനായമയം പൂർവദ്വാരം ദേവി നമാമ്യഹം. ദക്ഷിണാംനായ രൂപം തേ ദക്ഷിണദ്വാരമാശ്രയേ. നമാമി പശ്ചിമദ്വാരം പശ്ചിമാംനായ രൂപകം വന്ദേഹമുത്തരദ്വാരമുത്തരാംനായ രൂപകം. ഊർധ്വാംനായമയം വന്ദേ ഊർധ്വധാരം കുളേശ്വരി. ലളിതേ തവ ദേവേശി മഹാസിംഹാസനം ഭജേ. ഊർധ്വാംനായമയം വന്ദേ ഊർധ്വധാരം കുളേശ്വരി. ലളിതേ തവ ദേവേശി മഹാസിംഹാസനം ഭജേ. ബ്രഹ്മാത്മകം മഞ്ജപാദമേകം തവ നമാമ്യഹം. ഏകം വിഷ്ണുമയം മഞ്ജപാദമന്യം നമാമ്യഹം. ഏകം രുദ്രമയം മഞ്ജപാദമന്യം നമാമ്യഹം. മഞ്ജപാദം നമാമ്യേകം തവ ദേവീശ്വരാത്മകം. മഞ്ചൈകഫലകം വന്ദേ സദാശിവമയം ശുഭം. നമാമി തേ ഹംസതൂലതൽപകം പരമേശ്വരി. നമാമി തേ ഹംസതൂലമഹോവധാനമുത്തമം. കൗസുംഭാസ്തരണം വന്ദേ തവ നിത്യം കുളേശ്വരി. മഹാവിതാനികാം വന്ദേ മഹായവനികാം ഭജേ. ഏവം പൂജാഗൃഹം ധ്യാത്വാ ശ്രീചക്രേ ശ്രീശിവാം ഭജേ. സ്വദക്ഷിണേ സ്ഥാപയാമി ഭാഗേ പുഷ്പാക്ഷതാദികാൻ. അമിതാംസ്തേ മഹാദേവി ദീപാൻ സന്ദർശയാമ്യഹം. മൂലേന ത്രിപുരാചക്രം തവ സംപൂജയാമ്യഹം. ത്രിഭിഃഖണ്ഡൈസ്തവ ഖ്യാതൈ പൂജയാമി മഹേശ്വരി. വായുഅഗ്നിജലസംയുക്തം പ്രാണായാമൈരഹം ശിവേ. ശോഷണം ദാഹനം ചൈവ കരോമി പ്ലാവനം തഥാ. ത്രിവാരം മൂലമന്ത്രേണ പ്രാണായാമം കരോമ്യഹം. പാഷണ്ഡകാരിണോ ഭൂതാ ഭൂമൗ യേ ചാന്തരിക്ഷകാ. കരോമ്യനേന മന്ത്രേണ താളത്രയമഹം ശിവേ. നാരായണോഹം ബ്രഹ്മാഹം ഭൈരവോഹം ശിവോസ്മ്യഹം. ദേവോഹം പരമാനന്ദോസ്മ്യഹം ത്രിപുരസുന്ദരി. ധ്യാത്വാ വൈ വജ്രകവചന്യാസം തവ കരോമ്യഹം. കുമാരീ ബീജസംയുക്തം മഹാത്രിപുരസുന്ദരി. മാം രക്ഷ രക്ഷേതി ഹൃദി കരോമ്യഞ്ജലിമീശ്വരി. മഹാദേവ്യാസനായേതി പ്രകരോമ്യാസനം ശിവേ. ചക്രാസനം നമസ്യാമി സർവമന്ത്രാസനം ശിവേ. സാധ്യസിദ്ധാസനം മന്ത്രൈരേഭിർയുക്തം മഹേശ്വരി. കരോമ്യസ്മിൻ ചക്രമന്ത്രൈർദേവതാസനമുത്തമം. കരോമ്യഥ ഷഡംഗാഖ്യം മാതൃകാം ച കലാന്യസേ. ശ്രീകണ്ഠം കേശവം ചൈവ പ്രപഞ്ചം യോഗമാതൃകാം.
തത്വന്യാസം തദക്കുർവേ ചതുഷ്പീഠം യഥാചരേത് ലഘുഷോഢാം തദക്കുർവേ ശക്തിന്യാസം മഹോത്തമം പീഠന്യാസം തദക്കുർവേ ദേവതാവാഹനം പ്രിയേ കുങ്കുമന്യാസകം ചൈവ ചക്രന്യാസമഥാചരേത് ചക്രന്യാസം തദക്കുർവേ ന്യാസം കാമകലാദ്വയം ഷോഡശാർണമഹാമന്ത്രൈരംഗന്യാസം കരോമ്യഹം മഹാഷോഢാം തദക്കുർവേ ശാംഭവം ച മഹാപ്രിയേ തതോ മൂലം പ്രജപ്ത്വാധ പാദുകാഞ്ച തദപ്പരം ഗുരവേ സമ്യഗർച്യാധ ദേവതാം ഹൃദി സംഭവേ കരോമി മണ്ഡലം വൃത്തം ചതുരശ്രം ശിവപ്രിയേ പുഷ്പൈരഭ്യർച്യ സാധാരം ശംഖം സംപൂജയാമ്യഹം അർച്ചയാമി ഷഡംഗേന ജലമാപൂരയാമ്യഹം ദദാമി ചാദിമം ബിന്ദും കുർവേ മൂലാഭിമന്ത്രിതം തജ്ജലേന ജഗന്മാദ ത്രികോണം വൃത്തസംയുതം ഷട്കോണം ചതുരശ്രഞ്ച മണ്ഡലം പ്രണമാമ്യഹം വിദ്യയാ പൂജയാമീഹ ത്രിഖണ്ഡേന തു പൂജനം ബീജേന വൃത്തഷട്കോണം പൂജയാമി തവ പ്രിയേ തസ്മിൻ ദേവീ കലാത്മാനം മണിമണ്ഡലമാശ്രയേ ധൂമ്രാർച്ചിഷം നമസ്യാമി ഊഷ്മാം ച ജ്വലിനീം തഥാ ജ്വാലിനീം ച നമസ്യാമി വന്ദേഹം വിസ്ഫുലിംഗിനീം സുശ്രിയം ച സുരൂപാം ച കപിലാം പ്രണമാമ്യഹം നൗമി ഹവ്യവഹാം നിത്യാം ഭജേ കവ്യവഹാം കലാം സൂര്യാഗ്നിമണ്ഡലം തത്ര സകലാദ്വാദശാത്മകം അർഘ്യവാദ്യമഹം തത്ര തപിനീം താപിനീം ഭജേ ധൂമ്രാം മരീചിം വന്ദേഹം ജ്വാലിനീം ചരുചിം ഭജേ സുഷുമ്നാം ഭോഗദാം വന്ദേ ഭജേ വിശ്വാം ച ബോധിനീം ധാരിണീം ച ക്ഷമാം വന്ദേ സൗരീരേതാ കലാ ഭജേ ആശ്രയേ മണ്ഡലം ചാന്ദ്രം കലാഷോഡശകാത്മകം അമൃതാം മാനദാം വന്ദേ പൂഷാം തുഷ്ടിം ഭജാമ്യഹം പുഷ്ടിം ഭജേ മഹാദേവി ഭജേഹം ചരതിം ധൃതിം ശശിനീം ചന്ദ്രികാം വന്ദേ കാന്തിം ജ്യോത്സ്നാം ശ്രിയം ഭജേ നൗമി പ്രീതിം ചാംഗദാഞ്ച പൂർണാം പൂർണാമൃതാം ഭജേ ത്രികോണലേഖനം കുർവേ ആകാരാദിസുരേഖകം ഹളക്ഷവർണസംയുക്തം സ്ഥിതം തം ഹംസഭാസ്കരം വാക്കാമശക്തിസംയുക്തം ഹംസമാരാധയാമ്യഹം വൃത്താദ്ബഹിഷഡശ്രസ്യ ലേഖനം പ്രകരോമ്യഹം വാക്കാമശക്തിസംയുക്തം ഹംസമാരാധയാമ്യഹം വൃത്താത് ബഹിഷഡശ്രസ്യ ലേഖനം പ്രകരോമ്യഹം പുരതോജ്ഞാതിഷട്കോണം ഷഡംഗേനാർച്ചയാമ്യഹം ശ്രീവിദ്യയാ സപ്തവാരം കരോമ്യത്രാഭിമന്ത്രിതം സമർച്ചയാമി ദേവേശി തസ്മാദ് ഗന്ധാക്ഷതാദികം ധ്യായാമി പൂജാദ്രവ്യേഷു തൽസർവം വിദ്യയായുതം ചതുർനവതി സന്മന്ത്രാൻ സ്പൃഷ്ട്വാ തൽ പ്രജപാമ്യഹം വന്യേർദശകലാ സൂര്യ കലാദ്വാദശകം ഭജേ ആശ്രയേ ഷോഡശകലാ തത്ര ചന്ദ്രമസസ്തദാ സൃഷ്ടിം വൃദ്ധിം സ്മൃതിം വന്ദേ മേധാം കാന്തിം തഥൈവ ച ലക്ഷ്മീം ദ്യുതിം സ്ഥിരാം വന്ദേ സ്ഥിതിം സിദ്ധിം ഭജാമ്യഹം ഏതാ ബ്രഹ്മകലാ വന്ദേ ജരാന്താം പാലിനീം ഭജേ ശാന്തിം നമാമീശ്വരീം ച രതിം വന്ദേ ചകാരികാം വരദാം ഹ്ലാദിനീം വന്ദേ പ്രീതിം ദീർഘാം ഭജാമ്യഹം ഏതാ വിഷ്ണുകലാ വന്ദേ തീക്ഷ്ണാം രൗദ്രീം ഭയാം ഭജേ നിദ്രാം തന്ത്രീം ക്ഷുധാം വന്ദേ
നമാമി ക്രോധിനീം ക്രിയാം. ഉൽക്കാരീം മൃത്യുരൂപാം ച ഏതാ രുദ്രകലാ ഭജേ. നീലാം പീതാം ഭജേ ശ്വേതാം വന്ദേഹമരുണാം കലാം. അനന്താഖ്യാം കലാം ചേതി ഈശ്വരസ്യ കലാം ഭജേ. നിവൃത്തിഞ്ച പ്രതിഷ്ഠാഞ്ച വിദ്യാം ശാന്തിം ഭജാമ്യഹം. രോധികാം ദീപികാം വന്ദേ രേചികാം മോചികാം ഭജേ. പരാം സൂക്ഷ്മാമൃതാം സൂക്ഷ്മാം പ്രണമാമി കുളേശ്വരി. ജ്ഞാനാഖ്യാം ച നമസ്യാമി നൗമി ജ്ഞാനാമൃതാം കലാം. ആപ്യായിനീം വ്യാപിനീം ച മോദിനീം പ്രണമാമ്യഹം. കലാ സദാശിവസ്യൈതാട് ഷോഡശ പ്രണമാമ്യഹം. ഹംസാഖ്യം ച മഹാമന്ത്രം ജ്യോതിഷം ഹംസമാശ്രയേ. ത്രയംബകം നമസ്യാമി തദ്വിഷ്ണും പ്രണമാമ്യഹം. വിഷ്ണുയോനിം നമസ്യാമി മൂലവിദ്യാം നമാമ്യഹം. അമൃതം മന്ത്രിതം വന്ദേ ചതുർനവതിഭിസ്തഥാ. അഖണ്ഡൈകരസാനന്ദകരേ പരസുധാത്മനി. സ്വച്ഛന്ദസ്ഫുരണം മന്ത്രം നിധേഹി കുളരൂപിണി. അകുളസ്ഥാമൃതാകാരേ സിദ്ധിജ്ഞാനകരേ പരേ. അമൃതത്വം നിദേഹ്യസ്മിൻ വസ്തുനി ക്ലിന്നരൂപിണി. തദ്രൂപിണ്യൈകരസ്യത്വം കൃത്വാ ഹേതൽ സ്വരൂപിണി. ഭൂത്വാ പരാമൃതാകാരം മയി ചിൽ സ്ഫുരണം കുരു. ഏഭിർമനോത്തമൈർവന്ദേ മന്ത്രിതം പരമാമൃതം. ജ്യോതിർമയമിമം വന്ദേ പരമർഘ്യം ച സുന്ദരി. തദ്ബിന്ദുഭിർമേ ശിരസി ഗുരും സന്ദർപ്പയാമ്യഹം. ബ്രഹ്മാഹമസ്മിൻ തദ്ബിന്ദും കുണ്ടലിന്യാം ജുഹോമ്യഹം. ഹൃച്ചക്രസ്താം മഹാദേവീം മഹാത്രിപുരസുന്ദരീം. നിരസ്തമോഹതിമിരാം സാക്ഷാത് സംവിൽ സ്വരൂപിണീം. നാസാപുടാത് പരകലാമധ നിർഗമയാമ്യഹം. നമാമി യോനിമാധ്യസ്ഥാം ത്രിഖണ്ഡകുസുമാഞ്ജലിം. ജഗന്മാതർ മഹാദേവി യന്ത്രേ ത്വാം സ്ഥാപയാമ്യഹം. സുധാചൈതന്യമൂർത്തിം തേ കൽപ്പയാമി മനും തവ. അനേന മന്ത്രേണ ദേവി യന്ത്രേ ത്വാം സ്ഥാപയാമ്യഹം. മഹാപത്മവനാന്തസ്തേ കാരണാനന്ദവിഗ്രഹേ. സർവഭൂതഹിതേ മാതരേഹ്യേഹി പരമേശ്വരി. ദേവേശി ഭക്തസുലഭേ സർവാഭരണഭൂഷിതേ. യാവത്വാം പൂജയാമീഹ താവത്വം സുസ്ഥിരാ ഭവ. അനേന മന്ത്രയുക്മേന ത്വാമത്രാവാഹയാമ്യഹം. കൽപ്പയാമി നമഃ പാദ്യമർഘ്യം തേ കൽപ്പയാമ്യഹം. ഗന്ധതൈലാഭ്യഞ്ജനം ച മജ്ജശാലാപ്രവേശനം. കൽപ്പയാമി നമസ്തസ്മൈ മണിപീഠോപവേശനം. ദിവ്യസ്നാനീയമീശാനി ഗൃഹാണോദ്വർത്തനം ശുഭേ. ഗൃഹാണോഷ്ണോദകസ്നാനം കൽപ്പയാമി നമഃ ശിവേ. ഹേമകുംഭായുധൈ സ്നിഗ്ധൈ കൽപ്പയാമ്യഭിഷേചനം. കൽപ്പയാമി നമസ്തുഭ്യം ധൗതേന പരിമാർജനം. ബാലഭാനുപ്രതീകാശം ദുകൂലം പരിധാനകം. അരുണേന ദുകൂലേനോത്തരീയം കൽപ്പയാമ്യഹം. പ്രവേശനം കൽപ്പയാമി സർവാംഗാനി വിലേപനം. നമസ്തേ കൽപ്പയാമ്യത്ര മണിപീഠോപവേശനം. അഷ്ടഗന്ധൈ കൽപ്പയാമി തവ ലേപനമംബികേ. കാളാഗരുമഹാധൂപം കൽപ്പയാമി നമഃ ശിവേ. മല്ലികാമാലതീജാതി ചമ്പകാതി മനോരമൈ അർച്ചിതാം കുസുമൈർമാലാം കൽപ്പയാമി നമസ്തവ. പ്രവേശനം കൽപ്പയാമി നമോ ഭൂഷണമണ്ഡപേ. ഉപവേശ്യം രത്നപീഠേ തത്ര തേ കൽപ്പയാമ്യഹം. നവമാണിക്യമകുടം തത്ര തേ കൽപ്പയാമ്യഹം. ശരശ്ചന്ദ്രനിഭായുക്തം തച്ചന്ദ്രശകലം തവ. തദസീമന്തസിന്ദൂരം കസ്തൂരീതിലകം തവ. കാളാഞ്ജനം കൽപ്പയാമി പാളീയുഗളമുത്തമം.
മണികുണ്ടലയുഗ്മം ച നാസാഭരണമീശ്വരി താടങ്കയുഗളം ദേവി ലളിതേധരയാവകം അധാദ്യാഭൂഷണം കണ്ഠേ മഹാചിന്താകമുത്തമം പദകം തേ കൽപ്പയാമി മഹാപദകമുത്തമം. മുക്താവലിം കൽപ്പയാമി ചൈകാവലി സമന്വിതം ഛന്നവീരാം ച കേയൂരയുഗളാനാം ചതുഷ്ടയം. മുക്താവലിം കൽപ്പയാമി ചേകാവലി സമന്വിതം ഛന്നവീരാം ച കേയൂരയുഗളാനാം ചതുഷ്ടയം. വലയാവലിമാലാനി ചോർമികാവലിമീശ്വരി കാഞ്ചീദാമം കടീസൂത്രം സൗഭാഗ്യഭരണം ച തേ. ത്രിപുരേ പാദകടകം കൽപ്പയേ രത്നനൂപുരം പാദാങ്കുലീയകം തുഭ്യം പാശമേകം കരേ തവ. അന്യേ കരേങ്കുശം ദേവീ പുണ്ട്രേക്ഷുധനുഷം തവ. അപരേ പുഷ്പബാണം ച ശ്രീമന്മാണിക്യപാദുകേ. തദാവരണദേവേശി മഹാപഞ്ചാധിരോഹണം കാമേശ്വരാംഗപര്യങ്കമുപവേശനമുത്തമം. സുധയാ പൂർണ്ണചഷകം തതസ്ഥൽപാനമുത്തമം കർപ്പൂരവീടികാം തുഭ്യം കൽപ്പയാമി നമഃ ശിവേ. ആനന്ദോല്ലാസവിലാസഹംസം തേ കൽപ്പയാമ്യഹം മംഗളാരാർത്തികം വന്ദേ ഛത്രം തേ കൽപ്പയാമ്യഹം. ചാമരം യുഗളം ദേവീ ദർപ്പണം കൽപ്പയാമ്യഹം താലവൃന്ദം കൽപ്പയാമി ഗന്ധപുഷ്പാക്ഷതൈരപി. ധൂപം ദീപം ച നൈവേദ്യം കൽപ്പയാമി ശിവപ്രിയേ അഥാഹം ബൈന്ദവേ ചക്രേ സർവാനന്ദമയാത്മികേ. രത്നസിംഹാസനേ രമ്യേ സമാസീനാം ശിവപ്രിയാം ഉദ്യദ്ഭാനുസഹസ്രാഭാം ജപപുഷ്പസമപ്രഭാം. നവരത്നപ്രഭായുക്തമകുടേന വിരാജിതാം ചന്ദ്രരേഖാസമോപേതാം കസ്തൂരീതിലകാങ്കിതാം കാമകോദണ്ഡസൗന്ദര്യനിർജിതഭ്രൂലതായുതാം അഞ്ജനാഞ്ജിതനേത്രാംശു പത്മപത്രനിഭേക്ഷണാം. മണികുണ്ടലസംയുക്തകർണദ്വയവിരാജിതാം താംബൂലപൂരിതമുഖീം സുസ്മിതാസ്യ വിരാജിതാം ആദ്യഭൂഷണസംയുക്താം ഹേമചിന്താകസംയുതാം പതകേന സമോപേതാം മഹാപതകസംയുതാം. മുക്താഫലസമോപേതാമേകാവലിസമന്വിതാം കൗസുംഭാംഗദസംയുക്തചതുർബാഹുസമന്വിതാം അഷ്ടഗന്ധസമോപേതാം ശ്രീചന്ദനവിരാജിതാം ഹേമകുംഭോപമപ്രഖ്യസ്തനദ്വന്ദ്വവിരാജിതാം. ഹേമകുംഭോപമപ്രഖ്യസ്തനദ്വന്ദ്വവിരജിതാം. രക്തവസ്ത്രപരീധാനാം രക്തകഞ്ചുകസംയുതാം സൂക്ഷ്മരോമാവലീയുക്തതനുമധ്യവിരാജിതാം മുക്താമാണിക്യഖചിതകാഞ്ചീയുതനിദംബിനീം സദാശിവാംഗസ്തബൃഹന്മഹാജഗനമണ്ഡലാം. കദളിസ്തംഭസംരാജദൂരുദ്വയവിരാജിതാം കപാലീകാന്തിസംകാശജംഘായുഗളശോഭിതാം ഗുഢഗുൽഭദ്വയോപേതാം രക്തപാദസമന്വിതാം ബ്രഹ്മവിഷ്ണുമഹേശാദികിരീടസ്ഫൂർജിതാംഘ്രികാം. കാന്ത്യാവിരാജിതപദാം ഭക്തത്രാണപരായണാം ഇക്ഷുകാർമുകപുഷ്പേഷു വാശാങ്കുശധരാം ശുഭാം സംവിലസ്വരൂപിണീം വന്ദേ ധ്യായാമി പരമേശ്വരീം പ്രദർശയാമ്യഥ ശിവേ ദശമുദ്രാഫലപ്രദാ. ത്വാം തർപ്പയാമി ത്രിപുരേ ത്രിധാമൂലേന പാർവതി അഗ്നൗ മഹേശദിഗ്ഭാഗേ നൈരത്യാം മാരുതേ തഥാ ഇന്ദ്രാശാവാരുണീഭാഗേ ഷഡംഗാന്യർച്ചയേത് ക്രമാത് ആദ്യാം കാമേശ്വരീം വന്ദേ നമാമി ഭഗമാലിനീം. നിത്യക്ലിന്നാം നമസ്യാമി ഭേരുണ്ടാം പ്രണമാമ്യഹം വന്യവാസാം നമസ്യാമി മഹാവിദ്യേശ്വരീം ഭജേ ശിവദൂതീം നമസ്യാമി ത്വരിതാം കുളസുന്ദരീം നിത്യാം നീലപതാകാം ച വിജയാം സർവമംഗളാം. ജ്വാലാമാലാം ച ചിത്രാം ച മഹാനിത്യാം ച സംസ്തുവേ പ്രകാശാനന്ദനാദാഖ്യം പരാശക്തിം നമാമ്യഹം.
ശുക്ലദേവീം നമസ്യാമി പ്രണമാമി കുളേശ്വരീം പരശിവാനന്ദനാഥാഖ്യം പരാശക്തിം നമാമ്യഹം. കൗളേശ്വരാനന്ദനാഥം നൗമി കാമേശ്വരീം സദാ ഭോഗാനന്ദം നമസ്യാമി സിദ്ധൗഖം ച വരാനനെ ക്ലിന്നാനന്ദം നമസ്യാമി സമയാനന്ദമേവ ച സഹജാനന്ദനാഥം ച പ്രണമാമി മുഹുർമുഹു. മാനവൗഖം നമസ്യാമി ഗഗനാനന്ദമപ്യഹം വിശ്വാനന്ദം നമസ്യാമി വിമലാനന്ദമേവ ച മദനാനന്ദനാഥം ച ഭുവനാനന്ദരൂപിണം ലീലാനന്ദം നമസ്യാമി സ്വാത്മാനന്ദം മഹേശ്വരി മദനാനന്ദനാഥം ച ഭുവനാനന്ദരൂപിണം ലീലാനന്ദം നമസ്യാമി സ്വാത്മാനന്ദം മഹേശ്വരി. പ്രണമാമി പ്രിയാനന്ദം സർവകാമഫലപ്രദം പരമേഷ്ടിഗുരും വന്ദേ പരമം ഗുരുമാശ്രയേ ശ്രീഗുരും പ്രണമസ്യാമി മൂർധ്നി ബ്രഹ്മബിലേശ്വരീം ശ്രീമദാനന്ദനാഥാഖ്യ ശ്രീഗുരോ പാദുകാം തഥാ. അധ പ്രാഥമികേ ദേവി ചതുരശ്രേ കുളേശ്വരി അണിമാം ലഘിമാം വന്ദേ മഹിമാം പ്രണമാമ്യഹം. ഈശിത്വസിദ്ധിം കലയേ വശിത്വം പ്രണമാമ്യഹം പ്രാഗാമ്യസിദ്ധിം ഭുക്തിം ച ഇച്ഛാപ്രാപ്തിമഹം ഭജേ. സർവകാമപ്രദാം സർവകാമസിദ്ധിമഹം ഭജേ. മധ്യമേ ചതുരശ്രേഹം ബ്രാഹ്മീം മാഹേശ്വരീം ഭജേ. കൗമാരീം വൈഷ്ണവീം വന്ദേ വാരാഹീം പ്രണമാമ്യഹം. മാഹേന്ദ്രീമപി ചാമുണ്ടാം മഹാലക്ഷ്മീമഹം ഭജേ. തൃതീയേ ചതുരശ്രേതു സർവസംക്ഷോഭിണീം ഭജേ. സർവവിദ്രാവിണീം മുദ്രാം സർവാകർഷിണികാം ഭജേ. മുദ്രാം വശങ്കരീം വന്ദേ സർവോന്മാദനികാം ഭജേ. ഭജേ മഹാങ്കുശാം മുദ്രാം ഖേചരീം പ്രണമാമ്യഹം. ബീജമുദ്രാം യോനിമുദ്രാം ഭജേ സർവത്രിഖണ്ഡിനീം. ത്രൈലോക്യമോഹനം ചക്രം നമാമി ലളിതേ തവ. നമാമി യോഗിനീം തത്ര പ്രകടാഖ്യാമഭീഷ്ടദാം. സുധാർണവാസനം വന്ദേ തത്ര ദേവരമേശ്വരി. ചക്രേശ്വരീമഹം വന്ദേ ത്രിപുരാം പ്രണമാമ്യഹം. സർവസംക്ഷോഭിണീ മുദ്രാം തതോഹം കലയേ ശിവേ. അഥാഹം ഷോഡശദളേ കാമാകർഷിണികാം ഭജേ. ബുദ്ധ്യാകർഷിണികാം വന്ദേ ഹങ്കാരാകർഷിണീം ഭജേ. ശബ്ദാകർഷിണികാം വന്ദേ സ്പർശാകർഷിണികാം ഭജേ. രൂപാകർഷിണികാം വന്ദേ രസാകർഷിണികാം ഭജേ. ഗന്ധാകർഷിണികാം വന്ദേ ചിത്താകർഷിണികാം ഭജേ. ധൈര്യാകർഷിണികാം വന്ദേ സ്മൃത്യാകർഷിണികാം ഭജേ. നാമാകർഷിണികാം വന്ദേ ബീജാകർഷിണികാം ഭജേ. ആത്മാകർഷിണികാം വന്ദേ അമൃതാകർഷിണികാം ഭജേ. ശരീരാകർഷിണീം വന്ദേ നിത്യം ശ്രീപരമേശ്വരി. സർവാശാപൂരകം വന്ദേ കൽപ്പയേഹം തവേശ്വരി. ഗുപ്താഖ്യാം യോഗിനീം വന്ദേ മാതരം ഗുപ്തപൂജിതാം. പോദാംബുജാസനം തത്ര നമാമി ലളിതേ തവ. ത്രിപുരേശീം നമസ്യാമി ഭജാമിഷ്ടാർത്ഥസിദ്ധിദാം. സർവവിദ്രാവിണീ മുദ്രാം തത്രാഹം തേ വിചിന്തയേ. ശിവേ തവാഷ്ടപത്രേഹമനംഗകുസുമാം ഭജേ. അനംഗമേഖലാം വന്ദേ അനംഗമദനാം ഭജേ. നമോഹം പ്രണമസ്യാമി അനംഗമദനാതുരാം. അനംഗരേഖാം കലയേ ഭജേനംഗാം ച വേഗിനീം. അനംഗാങ്കുശാം വന്ദേഹമനംഗമാലിനീം ഭജേ. തത്രാഹം പ്രണമസ്യാമി ദേവ്യാ ആസനമുത്തമം. നമാമി ജഗദീശാനീം തത്ര ത്രിപുരസുന്ദരീം. സർവാകർഷിണികാം മുദ്രാം തത്രാഹം കൽപ്പയാമി തേ. ഭുവനാശ്രേ തവ ശിവേ സർവസംക്ഷോഭിണീം ഭജേ. സർവവിദ്രാവിണീം വന്ദേ സർവാകർഷിണികാം ഭജേ. സകലാഹ്ലാദിനീം വന്ദേ സർവസമ്മോഹിനീം ഭജേ. സകലസ്തംഭിനീം വന്ദേ കലയേ സർവജൃംഭിണീം. വശങ്കരീം നമസ്യാമി സർവരഞ്ജനികാം ഭജേ. സകലോന്മാദിനീം വന്ദേ ഭജേ സർവാർത്ഥസാധകേ. സമ്പത്തിപൂരികാം വന്ദേ സർവമന്ത്രമയീം ഭജേ.
ഭജാമ്യേവ തദശക്തിം സർവദ്വന്ദ്വക്ഷയങ്കരീം. തത്രാഹം കലയേ ചക്രം സർവസൗഭാഗ്യദായകം നമാമി ജഗതാം ധാത്രിം സമ്പ്രദായാഖ്യയോഗിനീം. നമാമി പരമേശാനീം മഹാത്രിപുരവാസിനീം. കലയേഹം തവ ശിവേ മുദ്രാം സർവവശങ്കരീം. ബഹിർദശാരേ തേ ദേവി സർവസിദ്ധിപ്രദാം ഭജേ. സർവസമ്പത്പ്രദാം വന്ദേ സർവപ്രിയകരീം ഭജേ. നമാമ്യഹം തതോ ദേവീം സർവമംഗളകാരിണീം. സർവകാമപ്രദാം വന്ദേ സർവദുഃഖവിമോചിനീം. സർവമൃത്യുപ്രശമിനീം സർവവിഘ്നനിവാരിണീം. സർവാംഗസുന്ദരീം വന്ദേ സർവസൗഭാഗ്യദായിനീം. സർവാർത്ഥസാധകം ചക്രം തത്രാഹം തേ വിചിന്തയേ. തത്രാഹം തേ നമസ്യാമി കുലോത്തീർണാഖ്യയോഗിനീം. സർവമന്ത്രാസനം വന്ദേ ത്രിപുരാശ്രിയമാശ്രയേ. കലയാമി തതോ മുദ്രാം സർവോന്മാദനകാരിണീം. അന്തർദശാരേ തേ ദേവി സർവജ്ഞാം പ്രണമാമ്യഹം. സർവശക്തിം നമസ്യാമി സർവൈശ്വര്യപ്രദാം ഭജേ. സർവജ്ഞാനമയീം വന്ദേ സർവവ്യാധിവിനാശിനീം. സർവാധാരസ്വരൂപാം ച സർവപാപഹരാം ഭജേ. സർവാനന്ദമയീം വന്ദേ സർവരക്ഷാസ്വരൂപിണീം. പ്രണമാമി മഹാദേവീം സർവേപ്സിതഫലപ്രദാം. സർവരക്ഷാകരം ചക്രം സുന്ദരീം കലയേ സദാ. നിഗർഭയോഗിനീം വന്ദേ തത്രാഹം പ്രണയാമ്യഹം. നിഗർഭയോഗിനീം വന്ദേ തത്രാഹം പ്രണമാമ്യഹം. സർവരക്ഷാകരം ചക്രം സുന്ദരീം കലയേ സദാ. നിഗർഭയോഗിനീം വന്ദേ തത്രാഹം പ്രണമാമ്യഹം. സാധ്യസിദ്ധാസനം വന്ദേ ഭജേ ത്രിപുരമാലിനീം. കലയാമി തതോ ദേവീം മുദ്രാം സർവമഹാങ്കുശാം. അഷ്ടാരേ വശിനീം വന്ദേ മഹാകാമേശ്വരീം ഭജേ. മോദിനീം വിമലാം വന്ദേ അരുണാം ജൈനീം ഭജേ. സർവേശ്വരീം നമസ്യാമി കൗളിനീം പ്രണമാമ്യഹം. സർവരോഗഹരം ചക്രം തത്രാഹം കലയേ സദാ. നമാമി ത്രിപുരാസിദ്ധിം ഭജേ മുദ്രാം ച ഖേചരീം. മഹാത്രികോണവത് ബാഹ്യചതുരശ്രേകുളേശ്വരി. നമാമി ജൃംഭണം ബാണം സർവസമ്മോഹിനീം ഭജേ. പാശം ചാപം ഭജേ നിത്യം ഭജേ സ്തംഭനമങ്കുശം. ത്രികോണേഹം ജഗദ്ധാത്രിം മഹാകാമേശ്വരീം ഭജേ. മഹാവജ്രേശ്വരീം വന്ദേ മഹാശ്രീഭഗമാലിനീം. മഹാശ്രീസുന്ദരീം വന്ദേ സർവകാമഫലപ്രദാം. സർവസിദ്ധിപ്രദം ചക്രം തവ ദേവി നമാമ്യഹം. നമാമ്യതിരഹസ്യാഖ്യാം യോഗിനീം തവ കാമദാം. ത്രിപുരാംബാം നമസ്യാമി ബീജമുദ്രാമഹം ഭജേ. മൂലമന്ത്രേണ ലളിതേ തദ്ബിന്ദൗ പൂജയാമ്യഹം. സർവാനന്ദമയം ചക്രം തവ ദേവി ഭജാമ്യഹം. പരാവരരഹസ്യാഖ്യാം യോഗിനീം തത്ര കാമദാം. മഹാചക്രേശ്വരീം വന്ദേ യോനിമുദ്രാമഹം ഭജേ. ധൂപദീപാദികം സർവമർപ്പിതം കൽപ്പയാമ്യഹം. ത്വൽപ്രീതയേ മഹാമുദ്രാം ദർശയാമി തതഃ ശിവേ. ശാല്യന്നം മധുസംയുക്തം പായസാപൂപസംയുതം. ഘൃതസൂപസമായുക്തം ദധിക്ഷരീ സമന്വിതം. സർവഭക്ഷ്യസമായുക്തം ബഹുശാകസമന്വിതം. നിക്ഷിപ്യ കാഞ്ചനേ പാത്രേ നൈവേദ്യം കൽപ്പയാമി തേ. സങ്കൽപ്യ ബിന്ദുനാ വക്ത്രം കുചൗ ബിന്ദുദ്വയേന ച യോനിം ച സപരാർദ്ധേന കൃത്വാ ശ്രീലളിതേ തവ. ഏതത് കാമകലാരൂപം ഭക്താനാം സർവകാമദം. സർവസൗഭാഗ്യദാം വന്ദേ തത്ര ത്രിപുരസുന്ദരീം. വാമഭാഗേ മഹേശാനി വൃത്തം ച ചതുരശ്രകം. കൃത്വാ ഗന്ധാക്ഷതാദ്യൈശ്ചാപ്യർച്ചയാമി മഹേശ്വരീം. വാഗ്ഭവാദ്യം നമസ്യാമി തത്ര വ്യാപകമണ്ഡലം. ജലയൂകേന പാണൗ ച ശുദ്ധമുദ്രാസമന്വിതം. തത്ര മന്ത്രേണ ദാസ്യാമി ദേവി തേ ബലിമുത്തമം. നമസ്തേ ദേവദേവേശി നമസ്ത്രൈലോക്യവന്ദിതേ.
നമ ശിവവരാംഗസ്തേ നമസ്ത്രിപുരസുന്ദരി പ്രദക്ഷിണ നമസ്കാരമനേനാഹം കരോമി തേ. തതസങ്കൽപ്പമന്ത്രാണാം സമാജം പരമേശ്വരി പ്രജപാമി മഹാവിദ്യാം ത്വത്പ്രീത്യർത്ഥമഹം ശിവേ. തവ വിദ്യാം പ്രജപ്ത്വാധ നൗമി ത്വാം പരമേശ്വരി മഹാദേവി മഹേശാനി മഹാശിവമയേ പ്രിയേ. മഹാനിത്യേ മഹാസിദ്ധേ ത്വാമഹം ശരണം ശിവേ. ജയത്വം ത്രിപുരേ ദേവി ലളിതേ പരമേശ്വരി സദാശിവപ്രിയകരി പാഹി മാം കരുണാനിധേ. ജഗന്മാതർജഗദ്രൂപേ ജഗദീശ്വരവല്ലഭേ. ജഗന്മയി ജഗസ്തുത്യേ ഗൗരിത്വാമഹമാശ്രയേ. അനാദ്യേ സർവലോകാനാമാദ്യേ ഭക്തേഷ്ടദായിനി ഗിരിരാജേന്ദ്രതനയേ നമസ്ത്രിപുരസുന്ദരി ജയാദിജയദേവേശി ബ്രഹ്മമാതർമഹേശ്വരി. വിഷ്ണുമാതരനാദ്യന്തേ ഹരമാദസുരേശ്വരി ബ്രാഹ്മ്യാദിമാതൃസംസ്തുത്യേ സർവാഭരണ സംയുതേ. ജ്യോതിർമയി മഹാരൂപേ പാഹി മാം ത്രിപുരേ സദാ. ലക്ഷ്മിവാണ്യാദിസമ്പൂജ്യേ ബ്രഹ്മവിഷ്ണു ശിവപ്രിയേ. ഭജാമി തവ പാദാബ്ജം ദേവി ത്രിപുരസുന്ദരി ത്വൽപ്രീത്യർത്ഥം യദ കാഞ്ചിശക്തിം വൈ പൂജയാമ്യഹം. തതശ്ചകേന താം ശക്തിം തർപ്പയാമി മഹേശ്വരി. തഥാപി ത്വാം ഭജം സ്തോഷം ചിദഗ്നൗ ച ദദാമ്യഹം. ത്വൽപ്രിയാർത്ഥം മഹാദേവി മമാഭീഷ്ടാർത്ഥസിദ്ധയേ. ബദ്ധ്വാ ത്വാം ഖേചരീമുദ്രാം ക്ഷമസ്വോദ്വാസയാമ്യഹം. തിഷ്ഠ മേ ഹൃദയേ നിത്യം ത്രിപുരേ പരമേശ്വരി ജഗദംബ മഹാരാജ്ഞി മഹാശക്തി ശിവപ്രിയേ. ഹൃച്ചക്രേ തിഷ്ഠ മേ നിത്യം മഹാത്രിപുരസുന്ദരി. ഏതത്രിപുരസുന്ദര്യാ ഹൃദയം സർവകാമദം. മഹാരഹസ്യം സതതം ദുർലഭം ദൈവതൈരവി. സാക്ഷാത് സദാശിവേനോക്തം ഗുഹ്യാദ്ഗുഹ്യമനുത്തമം. യപ്പടേ ശ്രദ്ധയാ നിത്യം ശൃണുയാദ്വാ സമാഹിത. നിത്യപൂജാഫലം ദേവ്യാ സലഭേന്നാത്ര സംശയ. പാപൈ സമുച്ഛ്യതേ സദ്യ കായവാക്ചിത്തസംഭവൈ. പൂർവജന്മസമുദ്ഭൂതൈർജ്ഞാനാജ്ഞാനകൃതൈരവി. സർവക്രതുഷു യൽ പുണ്യം സർവതീർത്ഥേഷു യൽ ഫലം. തൽപുണ്യം ലഭതേ നിത്യം മാനവോ നാത്ര സംശയ. അചലാം ലഭതേ ലക്ഷ്മീം ത്രൈലോക്യേ നാദിദുർലഭാം. സാക്ഷാത് വിഷ്ണുർമഹാലക്ഷ്മ്യാ ശീഘ്രമേവ ഭവിഷ്യതി. അഷ്ടൈശ്വര്യമവാപ്നോതി സ ശീഘ്രം മാനവോത്തമ. ഖണ്ഡികാപാദുകാ സിദ്ധ്യാദ്യഷ്ടകം ശീഘ്രമശ്നുതേ. ഇതി ശ്രീലളിതാഹൃദയസ്തോത്രം സമ്പൂർണം. ശുഭമസ്തു. സംസ്കൃതത്തിൽ തീരെ അജ്ഞനായ ഈ ഉള്ളവൻ്റെ പാരായണത്തിൽ കടന്നുകൂടിയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം സദയം ഗുരുജനങ്ങളും സംസ്കൃത പണ്ഡിതരും അതിലുപരിയായി മാതൃസ്വരൂപിണിയായ കാരുണ്യദായിനിയായ നത്തല്ലൂരമ്മ പൊറുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്തോത്രം ഇവിടെ സമാപിപ്പിക്കുകയാണ്. ഏതൊന്നിനെ അറിഞ്ഞാലാണോ മറ്റൊന്നും തന്നെ അറിയേണ്ടതായിട്ട് അല്ലെങ്കിൽ അറിയേണ്ടാത്തതായിട്ടുള്ളത്, ഏതൊന്നിനെ അറിഞ്ഞാലാണോ മറ്റൊന്നിനെ അറിയേണ്ടാത്തതായിട്ടുള്ളത്, അങ്ങനെയുള്ള അന്വേഷണത്തിൽ നിൽക്കുന്ന പരമ്പൊരുളിനെ അറിയുവാൻ സത്യാന്വേഷികളായി നിൽക്കുന്ന ദേവ്യുപാസകർക്ക് വളരെ ഉപകാരപ്രദമാണ് ഈ സ്തോത്രം എന്നുള്ളത് കൊണ്ടാണ് ഇതിവിടെ പരിചയപ്പെടുത്തുവാൻ മുതിർന്നത്. ഓ
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. കായേന വാചാ മനസ്സേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീ ജഗദംബാർപ്പണമസ്തു.